ഒരു ഫിലിം നമ്മൾ കണ്ടു തുടങ്ങിയിട്ട് മെല്ലെ അതിനെ ഇഷ്ടപ്പെട്ടു വരുമ്പോഴത്തേക്കും ഒരു പോയിന്റ് എത്തുമ്പോൾ എല്ലാം കൂടി ഒറ്റടിക്ക് നശിപ്പിക്കുന്നത് എന്ത് കഷ്ടമാണ്. ധ്യാനേഷ് സോട്ടിംഗ് ഡയറക്ടർ ചെയ്ത് ഹോട്ട്സ്റ്റാർ വഴി പുറത്തു വന്നിട്ടുള്ള പോളാർ ബോംബ് എന്ന ഫിലിമിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ റിവ്യൂ. വാട്സ്ആപ്പ് വേൾഡ് സ്കോട്ട് ആ മൊബൈൽ സ്മാർട്ട് ഫോൺ ത്രീ ക്രൂ. സോ ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ്. നമുക്ക് പ്ലോട്ട് വെച്ചിട്ട് തുടങ്ങാം. ഒരു സ്കൂളിൽ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് ആ സ്കൂളിനെ ഒരു ഹോസ്റ്റേജ് സിറ്റുവേഷനിലോട്ട് മാറ്റും. അതാണ് പ്രധാന പ്ലോട്ട്. പോസിറ്റീവ്സ് പറയേണ്ടത് നമ്പർ വൺ ഈ ഫിലിമിൻ്റെ സ്റ്റോറിയാണ്. കുറച്ചൊക്കെ ഇൻട്രസ്റ്റിംഗ് ആവുന്നൊരു സ്റ്റോറി ഈ ഫിലിമിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഫിലിമിൽ സംഭവിക്കുന്ന ഇൻസിഡൻസ് അതിനെ ചുറ്റിപ്പറ്റിയിട്ട് പറയുന്ന സ്റ്റോറി ടെല്ലിംഗ് ഒക്കെ കുഴപ്പമില്ലാണ്ട് ഈ ഫിലിമിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ത് സംഭവിച്ചു അതിൻ്റെ പിന്നിലെ രഹസ്യം തേടിപ്പോകുന്നതൊക്കെ കുഴപ്പമില്ലാണ്ട് ഈ ഫിലിമിൽ ചെയ്തിട്ടുണ്ട്. നമ്പർ ടു ബിൽഡപ്പാണ്. തുടക്കത്തിലെ ബിൽഡപ്പൊക്കെ ഫിലിമിൽ കൺവിൻസിങ് ആവുന്ന രീതിയിലൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. തുടക്കത്തിൽ ഒരു കോൺസ്പിറസിയുടെ സ്മെല്ലുണ്ടെന്ന് അങ്ങനത്തെ ഒരു ഹിൻ്റൊക്കെ ഈ ഫിലിം തരാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു പ്ലേസ്മെൻറ്റും കാര്യങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്നിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യമൊക്കെ കണ്ടിരിക്കാവുന്ന സെറ്റപ്പൊക്കെ ഈ ഫിലിമിൽ തോന്നിയിരുന്നു. പോസിറ്റീവായിട്ട് ഈ ഫിലിമിനെ കുറിച്ചിട്ട് പറയാൻ ഇതാണുള്ളത്. അപ്പം നമുക്ക് നെഗറ്റീവ്സ് പറയാം. നമ്പർ വൺ ഈ ഫിലിമിൻ്റെ സ്ക്രീൻ പ്ലേ ആണ്. ഭയങ്കര ഫാസ്റ്റ് ഫോർവേഡിംഗ് ആയിട്ട് ഈ ഫിലിമിൻ്റെ സ്ക്രീൻ പ്ലേ പോകുമ്പോൾ ഒട്ടും കണ്ടിന്യൂറ്റി ഇല്ലാത്ത രീതിയിലാണ് ഈ ഫിലിമിൻ്റെ സ്ക്രീൻ പ്ലേ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ വല്ലാണ്ട് ഒരു ഗ്ലിംസോ അല്ലെങ്കിൽ ഒരു വ്യക്തമായൊരു എക്സ്പ്ലനേഷൻ ഈ ഫിലിം തീർന്ന പോലത്തെ ഒരു ഫീലും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അവിടെ കംപ്ലീറ്റ്ലി സ്ക്രീൻ പ്ലേയുടെ കേസ് പറയുമ്പോൾ എനിക്ക് തീരെ ഇഷ്ടമാവാത്ത സെറ്റപ്പിലാണ് ഇതിൻ്റെ സ്ക്രീൻ പ്ലേ കണ്ടപ്പോൾ തോന്നിയത്. നമ്പർ ടു ലൂപ്പ് ഹോൾസ് ആണ്. ഈ ഫിലിമിൽ പല കാര്യങ്ങളും സസ്പെൻസിൽ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അവിടെ പലയിടത്തും നല്ല രീതിയിലുള്ള ലൂപ്പ് ഹോൾസും കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നിയിരുന്നു. അതിപ്പോൾ ലോജിക്കില്ലായ്മ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഇതിൽ കൊണ്ടുവരുന്ന ഓരോ സസ്പെൻസിനും നല്ല പ്രോപ്പറായ ഒരു എക്സ്പ്ലനേഷൻ വേണം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ആ കേസിൽ ഈ ഫിലിം നല്ല രീതിയിൽ തന്നെ ഫെയിലാവുന്നുണ്ട്. ആൻഡ് അവിടെയൊക്കെ നോക്കുമ്പോൾ എനിക്ക് തീരെ സാറ്റിസ്ഫാക്ഷനും കാര്യങ്ങളൊന്നും ഈ ഫിലിം തന്നിട്ടില്ല. ഒരു സസ്പെൻസ് കൊണ്ടുവരുമ്പോൾ അതിൻ്റേതായ ഒരു പ്രോപ്പർ ആൻസർ പറയണം എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ, അത് ഈ ഫിലിം പലയിടത്തും ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. അത് വല്ലാത്തൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നി. നമ്പർ ത്രീ ഈ ഫിലിമിൻ്റെ പ്രെഡിക്റ്റബിലിറ്റിയും ക്ലൈമാക്സുമാണ്. ഈ ഫിലിം ഒരു പോയിന്റിലോട്ട് എത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇതിലെ ആൻറ്റഗോണിസ്റ്റ് ആരാണ്. കാരണം ഫിലിം തരുന്ന ഓരോ ഹിൻസ് വെച്ചിട്ട് ആൻറ്റഗോണിസ്റ്റിനെ മനസ്സിലാക്കാൻ വലിയ പണിയൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഊഹം വന്നാലോ ഗസ് വന്നാലോ നമുക്ക് മറ്റൊരാളെ ഈ ഫിലിമിനെ അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലോട്ട് ഈ ഫിലിം മാറുന്നില്ല. അത് ഏറ്റവും വലിയൊരു പോരായ്മയാണ്. അപ്പോൾ അവിടെ നോക്കുമ്പോൾ ഈ ആൻറ്റഗോണിസ്റ്റ് ആരാന്ന് നമുക്ക് മനസ്സിലാക്കാൻ വലിയ പണിയൊന്നുമില്ല. അങ്ങനത്തെ രീതിയിലാണ് ഇത് സെറ്റ് ചെയ്യുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ രീതിയിലോട്ട് മാറുമ്പോഴത്തേക്കും ക്ലൈമാക്സ് വെക്കുന്നൊരു ഫസ്റ്റ് പോയിന്റിൽ തന്നെ ഈ ഫിലിം പാളിപ്പോകുന്നുണ്ട്. ആൻഡ് അതിൻ്റെ മറ്റൊരു വശത്തിലോട്ട് സഞ്ചരിക്കുമ്പോഴത്തേക്കും ക്ലൈമാക്സ് മൊത്തത്തിൽ തൃപ്തിപ്പെടാത്ത രീതിയിലോട്ടാണ് മാറുന്നത്. അപ്പോൾ കംപ്ലീറ്റ്ലി ഈ പ്രെഡിക്റ്റബിൾ സ്റ്റൈലിൻ്റെ പ്രശ്നം കൊണ്ട് ക്ലൈമാക്സിൽ കൊണ്ടുവരാൻ ശ്രമിച്ച കാര്യങ്ങളൊന്നും അത്ര നല്ല രീതിയിൽ കൺവേ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രോബ്ലം ഈ ഫിലിമിൻ്റെ അകത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഓവറോൾ കോളർ ബോംബ് എന്ന ഫിലിമിനെ കുറിച്ചിട്ട് പറയുമ്പോൾ വൺ ടൈം വാച്ചബിൾ മൂവിയാണ്. ഒറ്റ തവണ വേണമെങ്കിൽ കാണാം എന്നുള്ളൊരു സെറ്റപ്പേ ഈ ഫിലിമിൻ്റെ അകത്ത് ഉള്ളൂ. നല്ലൊരു ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയൊക്കെ ഉണ്ട്, പക്ഷെ പ്രസൻറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഈ ഫിലിം നല്ല രീതിയിൽ തന്നെ പാളിപ്പോയിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് പിന്നെയും ആക്റ്റീവ് ആയിട്ടുണ്ട്. അതിൽ ഷോർട്ട് റിവ്യൂസും സ്ട്രീമിംഗ് അപ്ഡേറ്റ്സും പിന്നെ ഈ ചാനലിൽ പോലും ഇടാത്ത റിവ്യൂസൊക്കെ അതിൻ്റെ അകത്ത് കാണാവുന്നതാണ്. അപ്പോൾ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫോളോ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിനും മറ്റ് വീഡിയോസിനും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കനും കൂടി അമർത്തുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനലിനെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ ഗൈസ്.